നമസ്കാരം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് ഫ്രിഡ്ജിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാകുമോ, അതോ അത് ഫ്രിഡ്ജിന് നല്ലതാണോ, കൂടാതെ ഫ്രിഡ്ജ് ഒരുപാട് നാൾ ഓഫ് ചെയ്ത് വെക്കാൻ പാടുണ്ടോ, അതുപോലെ തന്നെ ഫ്രിഡ്ജ് ഓഫ് ചെയ്യാതെ കണ്ടിന്യൂസ് വർക്ക് ചെയ്യിപ്പിക്കുന്നതാണ് ഫ്രിഡ്ജിന് നല്ലത്. ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. എല്ലാവർക്കും മെക്ക് 96ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്ത് വരുന്നത് നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ ഉപകാരപ്രദമായ AC, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും, കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഉണ്ടാകുന്ന അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ സംശയങ്ങളോ കമൻറ്റ് രൂപത്തിൽ വീഡിയോക്ക് താഴെ അറിയിക്കാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഗൈസ്, നമ്മൾ ആദ്യമായിട്ട് പറയുന്നത് ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ ഫ്രിഡ്ജ് 1-2 ദിവസമൊന്നും അല്ലെങ്കിൽ ഒരാഴ്ച, മാക്സിമം ഒരാഴ്ചയൊന്നും ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അതിൽ കൂടുതൽ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഫ്രിഡ്ജ് ഒരുപാട് നാൾ ഓഫ് ചെയ്തിട്ട് വെച്ച ഒരു ഫ്രിഡ്ജിൻ്റെ അവസ്ഥയാണിത്. 2 മാസത്തിലധികം ഓഫ് ചെയ്ത് വെച്ച ഒരു ഫ്രിഡ്ജിൻ്റെ അവസ്ഥയാണിത്. ഫ്രീസറിലെല്ലാം നിറയെ ഉറുമ്പ്, മണ്ണ് കൂട്ടി വെച്ച ഒരവസ്ഥയിലാണ് ഈ ഫ്രിഡ്ജ് ഉള്ളത്. അതുപോലെ തന്നെ ഈ ഫ്രിഡ്ജിൻ്റെ കുറച്ച് വയറുകളെല്ലാം എലി കടിച്ച് മുറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ തട്ടിലും മണ്ണെല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഫ്രിഡ്ജിൻ്റെ ഉൾവശം കണ്ടില്ലേ, നിറയെ ഒരു മണ്ണും പൊടിയും എല്ലാം വന്നിട്ടുള്ള ഒരു അവസ്ഥയാണല്ലോ. അപ്പോൾ ഫ്രിഡ്ജ് ഇതുപോലെ ഒരുപാട് നാൾ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്തുള്ള തെർമോക്കോളെല്ലാം ഇതുപോലെ ഉറുമ്പെല്ലാം കടിച്ച് തിന്നും. അതുപോലെ തന്നെ ഉറുമ്പ് വന്നിട്ട് മണ്ണെല്ലാം കൂട്ടി വെക്കും. ഇത്തരത്തിലുള്ള ഒരുപാട് കംപ്ലൈൻറ്റുകൾ വരും. അതുപോലെ തന്നെ ഫ്രിഡ്ജിനകത്തുള്ള ഗ്യാസ് ലീക്കായി പോകാനെല്ലാം ചാൻസ് ഉണ്ട്. ഫ്രിഡ്ജിനകത്തുള്ള ഗ്യാസ് എല്ലാം ഒരുപാട് നാൾ റെസ്റ്റിലിരുന്നിട്ട് ഗ്യാസ് എല്ലാം പൈപ്പിനകത്തൂടെ ലീക്കായി പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കംപ്രസറിനകത്തുള്ള ഓയിലെല്ലാം കട്ട പിടിച്ച് കേടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് ഒരുപാട് നാൾ ഒരിക്കലും ഓഫ് ചെയ്ത് വെക്കാൻ പാടില്ല എന്ന് തന്നെ പറയാം. 1-2 ദിവസമെല്ലാം ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് ഫ്രിഡ്ജിന് കുഴപ്പമില്ല. അതായത് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് സാധനങ്ങളൊന്നും വെക്കാനില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 1-2 ദിവസം ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെക്കുന്നത് കൊണ്ടൊന്നും ഫ്രിഡ്ജിന് കുഴപ്പമില്ല. മാക്സിമം 1 വീക്കും. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം കേട്ടിട്ട് ഫ്രിഡ്ജ് ഓഫ് ചെയ്യുന്നതേ നല്ലതല്ല എന്ന് ആരും കരുതരുത്. ഫ്രിഡ്ജ് ഓഫ് ചെയ്യുന്നത് കൊണ്ട് ഫ്രിഡ്ജിന് ചില നല്ല ഗുണങ്ങളുമുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഡെയിലി വൈകിട്ട് 6 മണി മുതൽ 10 മണി വരെ ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെക്കുന്നത് ഫ്രിഡ്ജിൻ്റെ ലൈഫിന് നല്ലതായിരിക്കും. ഫ്രിഡ്ജ് ഒരുപാട് ഡ്യൂറബിൾ ആവും ആ സമയത്ത് നമ്മൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെക്കുകയാണെങ്കിൽ. അതായത് 6 to 10 പീക്ക് ഹവേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. വോൾട്ടേജിൽ വേരിയേഷൻ വരാൻ സാധ്യതയുള്ള സമയമാണ് 6 to 10. അപ്പോൾ ഈ സമയങ്ങളിൽ നമ്മൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് ഫ്രിഡ്ജിൻ്റെ ലൈഫ് കൂട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ 6 to 10 ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളോട് ഒരാൾ ചോദിച്ച ഒരു ചോദ്യമാണ്, ഫ്രിഡ്ജ് ഒരുപാട് നാൾ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൻ്റെ കംപ്രസർ പൊട്ടിത്തെറിക്കുമോ എന്ന്. അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കത്തില്ല. ഫ്രിഡ്ജിൻ്റെ കംപ്രസറൊന്നും പൊട്ടിത്തെറിക്കത്തില്ല. ഫ്രിഡ്ജിനകത്തുള്ള ഗ്യാസ് എല്ലാം മെല്ലെ ലീക്കായി പോകാൻ ചാൻസ് ഉണ്ട് എന്നത് മാത്രം. അപ്പോൾ നിങ്ങളുടെ ഫ്രിഡ്ജ് മാക്സിമം ഒരാഴ്ചയിൽ കൂടുതലൊന്നും ഒരിക്കലും വർക്ക് ചെയ്യിപ്പിക്കാതിരിക്കാൻ പാടില്ല. 1-2 ദിവസമെല്ലാം നിങ്ങൾക്ക് അതിനകത്ത് സാധനങ്ങളില്ല എന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്ത് വെക്കാം. കൂടുതൽ നാൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഗൈസ്, ഫ്രിഡ്ജ് ഓഫ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ഇത്രയൊക്കെ കാര്യങ്ങളെ പറയാനുള്ളൂ. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോക്ക് താഴെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.